കോഴിക്കോടാണ് ജനനം. അതെ. പക്ഷെ ജീവിതം മുഴുവൻ മദിരാശി. അതെ, ഇപ്പൊ മദിരാശിക്കാരിയായി. എങ്ങനെ സംഭവിച്ചത്? അത് സംഭവിച്ചത് സിനിമയിൽ പാടാനുള്ള ആഗ്രഹം കാരണം. അന്ന് അവിടെയാണല്ലോ ഹബ്ബ്. രാജാ സാറിനെ കാണാൻ വേണ്ടിയാണ് ആദ്യം അവിടെ പോയത്. അപ്പൊ അങ്ങനെ റഹ്മാൻ സാറിന്റെ ടീമിൽ ജോയിൻ ചെയ്യാൻ ഒരു അവസരം കിട്ടി. അപ്പൊ അങ്ങനെ അവിടെ സെറ്റിലായി പോയി. സംഭവിച്ചു അങ്ങനെ. അപ്പൊ ഇപ്പം എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സിനും വേണ്ടി പാടിയിട്ടുണ്ടല്ലേ? അതെ അതെ. ഈ 4 ഭാഷയിലും, പ്രത്യേകിച്ച് തെലുങ്ക്, മലയാളം. തെലുങ്കിലാരാണ് ഏറ്റവും കൂടുതൽ? കീരവാണി സാർക്കാണ് ഏറ്റവും അധികം പാടിയിട്ടില്ല. പിന്നെ മണി ശർമ്മ, കോട്ടി സാർ. അങ്ങനെ ഒരു 10-200 പാട്ട് തെലുങ്കിൽ മാത്രം പാടിയിട്ടുണ്ട്. കുടുംബം ഞാനും ഹസ്ബൻഡും കുട്ടികളും ചെന്നൈയില്. അപ്പൊ വില്യംസ്, നമുക്ക് അടുത്ത പാട്ടിലോട്ട് കിടക്കാം. ഏത് പാട്ടാണ് അടുത്ത പാട്ട്? ദീവാന ഹുവ ബാദൽ. അത് ഡ്യുവറ്റ് അല്ലേ? അതെ, ഡ്യുവറ്റ്. ആരാ കൂടെ പാടുന്നേ? അക്ഷര, കോഴിക്കോട്. സോ വെൽക്കം അക്ഷര ഫ്രം കാലിക്കറ്റ്. നമസ്കാരം അക്ഷര. ഹലോ സാർ. കോഴിക്കോട് എവിടാണ്? കോഴിക്കോട് ഗോവിന്ദപുരം. അക്ഷര മലയാളം, ഹിന്ദി, തമിഴ്, അത് ഏത് പാട്ടുകളിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്? ഗാനമേളയ്ക്ക് പാടുമ്പോൾ മലയാളമാണ് കൂടുതൽ പാടാറ്. സ്റ്റേജ് ഷോസിൽ ഹിന്ദി പാടാറുണ്ട്. ഹിന്ദി പാടാറുണ്ട്. ഇപ്പൊ ഹിന്ദിയാ പാടാൻ പോണേ? ഹിന്ദിയാ പാടുന്നത്. അറിയാമല്ലോ, പുലിയാണ് നിൽക്കുന്നത് കൂടെ. ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു. ये देख के दिल झुमा ली प्यार में अंगड़ाई, दीवाना हुआ बादल, सावन की खटा छाई, ये देख के दिल झुमा ली प्यार में अंगड़ाई, दीवाना हुआ बादल. ऐसी तो मेरी तकदीर न थी, तुम सा जो कोई महबूब मिले, दिल आज खुशी से पागल है, दिल आज खुशी से पागल है, ये जान वफा तुम खूब मिले, ये जान वफा तुम खूब मिले, क्यों न बने पागल, क्या तुमने अदा पाई, ये देख के दिल जुआ ली प्यार ने अंगड़ाई, दीवाना हुआ बादल. जब तुमसे नजर टकराई सनम, जज्बात का एक तूफान उठा, तिनके की तरह मैं बह निकली, तिनके की तरह मैं बह निकली, सैलाब मेरे रोके न रुका, जीवन में मची हलचल और बजने लगी शहनाई, ये
नए अरमानों से आबाद मेरे दिल की नगरी। बरसों से खिस्सा का मौसम था, बरसों से खिस्सा का मौसम था। वीरान बड़ी दुनिया थी मेरी, वीरान बड़ी दुनिया थी मेरी। हाथों में तेरा आंचल आया के बाहर आई, ये देख के दिल झूमा, ली प्यार में अंगड़ाई। दीवाना हुआ बादल, सावन की घटा छाई, ये देख के दिल झूमा, ली प्यार ने अंगड़ाई। दीवाना हुआ बादल, सावन की घटा छाई, ये देख के दिल झूमा, ली प्यार ने अंगड़ाई। दीवाना हुआ बादल। സത്യം ഗംഗ എൻ്റെ കണ്ണ് നിറഞ്ഞു. എനിക്കിങ്ങനെ കോരിത്തരിച്ചിരിക്കുക ഞാൻ. ഈ പാട്ട് ഞാൻ ഒരുപാട് സ്റ്റേജിൽ പാടിയിട്ടുണ്ട്. പക്ഷേ ഈ പാട്ട് ഇങ്ങനെ കേൾക്കുമ്പോൾ എൻ്റെ അച്ഛനെ എനിക്ക് ഒരുപാട് ഓർമ്മ വരുന്നു. കാരണം അച്ഛൻ ഇപ്പം ഇല്ല. അച്ഛന് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടായിരുന്നു. അപ്പോൾ ഈ പാട്ട് വല്ലാത്തൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ് ഇത് കേൾക്കുമ്പോൾ. അക്ഷരം നന്നായിട്ട് പാടി, നല്ല രസമുണ്ടായിരുന്നു. വോയിസ് നല്ല നല്ല ക്ലാരിറ്റി ഉള്ള വോയിസാണ്, യങ് വോയിസാണ്. പക്ഷെ ഇദ്ദേഹം നമുക്കൊരു രക്ഷയില്ല. കാരണം അതിൻ്റെ അദ്ദേഹം പാടിയ റഫ്സാൻ്റെ ആക്സൻ്റൊക്കെ അതേപോലെ തന്നെ പാടി. സത്യത്തിൽ ഞങ്ങൾ ഏതോ ഒരു ലോകത്തായിരുന്നു. സത്യം സത്യം സാധ്യമായിരുന്നു സാധ്യം. താങ്ക് യു അക്ഷര. താങ്ക് യു സർ. വില്യംസ് ഗംഗ ഒരുപാട് ഭാഷകളിൽ പാടിയിട്ടുണ്ട്. അപ്പൊ നമുക്കറിയണ്ടേ മലയാളത്തിൽ എങ്ങനെയാണ് എത്തിപ്പെട്ടത്? ആദ്യത്തെ പാട്ട് ഏതാണ്? ആരാണ് മ്യൂസിക് ഡയറക്ടർ? സത്യം പറഞ്ഞാൽ ഞാൻ മലയാളത്തിൽ എത്തിപ്പെടില്ല. മലയാളത്തിൽ നിന്നാണ് തുടങ്ങിയത്. എൻ്റെ ആദ്യത്തെ പാട്ട് തന്നെ പക്ഷിയിലത്തെ സൂര്യാംശു ഓരോ വയൽപ്പൂവിലും. ഓ, 93 പാടിയത്. 94 റിലീസായി. ആ പാട്ട് എങ്ങനെ കിട്ടി ചോദിച്ചാൽ മഹാലിംഗപുരം ആ ഭാഗത്ത് ഞങ്ങൾ താമസിച്ചിരുന്നത്. അയ്യപ്പൻ്റെ അമ്പലത്തിൽ പാടാൻ പോയ അവിടെ പാടുമായിരുന്നു ഞാൻ. അപ്പോൾ മണ്ഡലക്കാലത്ത് അപ്പോൾ പാടുന്നത് കേട്ട് മോഹൻ സാറിന്റെ വൈഫ് അനുപമ ആന്റിയാണ് എൻ്റെ. അങ്ങനെ അനുപമ ആന്റിയുടെ റെക്കമെൻഡേഷനിലാണ് ഈ പാട്ട് എനിക്ക് കിട്ടുന്നത്. ശരിക്കും ദാസേട്ടൻ്റെ കൂടെ. അയ്യോ, ഞാൻ ദാസേട്ടൻ്റെ കൂടെ പാടി. വില്യംസേ, പക്ഷെ അതിന്റെ ക്രെഡിറ്റ്സിൽ ഗംഗയുടെ പേര് വന്നില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. സത്യമാണോ ഇല്ലയോ എന്ന് അറിഞ്ഞൂടാ. പക്ഷേ പേര് വന്നില്ല. എന്താ അവിടെ സംഭവിച്ചെന്നുള്ളത് ആർക്കും അറിയില്ല. കാസറ്റ് വാങ്ങി വന്നപ്പോൾ ഞാൻ ഭയങ്കര ആഗ്രഹത്തോടെ പോയി നമ്മൾ കാസറ്റ് വാങ്ങി നോക്കുമ്പോൾ യേശുദാസും കൂട്ടരും. ഓ, അപ്പം ഗംഗയുടെ പേര് കൂട്ടരുന്നാക്കി. ആ കോറസ് കുറേ ആ പാട്ടിലുള്ള കാരണം നടുവിലൊരു ഫീമെയിൽ വോയിസ് ഉള്ളതിന് ശ്രദ്ധിച്ചില്ലേ. പുതിയ ശബ്ദമായത് കൊണ്ടാണോ എന്താണെന്നറിയില്ല. ഓ വില്യംസ്, നമുക്ക് ആ പാട്ടൊന്ന് കേൾക്കണ്ടേ? തീർച്ചയായിട്ടും കേൾക്കണം, പ്ലീസ്. പൂവാടയും കൊണ്ടീ വഴി മാധവം വന്നു, കൂടെ ഈ വഴി മാധവം വന്നു. പാൽക്കതിർ പാടത്ത് പാറിക്കളിക്കും പൈങ്കിളിക്കുള്ളം കൊളിർത്തു, ഇട പൈങ്കിളിക്കുള്ളം കൊളിർത്തു. മാമ്പൂ മണക്കും വെയിലിൽ മോഹം മാണിക്യ കനികളായി, സൂര്യാംശോരോ വയൽ പൂവിലും വൈരം പതിക്കുന്നു, സീമന്ത കുങ്കുമശ്രീ അണിഞ്ഞു ചമ്പകം പൂക്കുന്നു. മണ്ണിന്റെ പ്രാർത്ഥനാലാവണ്യമായി വിണ്ണിന്റെ ആശംസയായി, വിണ്ണിന്റെ ആശംസയായി. സൂര്യാംശോരോ വയൽ പൂവിലും വൈരം പതിക്കുന്നുവോ.
വാട്ട് എ വോയിസ്, താങ്ക് യു. എന്താ ശബ്ദം, അതിമനോഹരം, നല്ല ക്ലാരിറ്റി, മാത്രമല്ല പാട്ടും നല്ലൊരു സോങ്. നല്ലൊരു കമ്പോസിഷൻ. ആഹാ